തെരുവുനായ ശല്യം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെ യോഗം ചേർന്നു. ഒക്ടോബർ അവസാന വാരത്തോടെ ജില്ലയിലെ എല്ലാ വളർത്തുനായ്ക്കൾക്കും പ്രതിരോധ കുത്തിവയ്പ്പും ലൈസൻസും നൽകാൻ യോഗം തീരുമാനിച്ചു. This news brought to you by Bindu Jewelry, Kasaragod. Gold, Diamond, Birthstone, Silver, 100% BIS 916 Hallmark Gold. തെരുവു നായകൾക്കൊപ്പം വളർത്തുനായകൾക്കും വാക്സിനേഷനും ലൈസൻസും നിർബന്ധമാക്കാനാണ് യോഗത്തിൽ പ്രധാനമായും തീരുമാനിച്ചത്. സെപ്റ്റംബർ 26 വാക്സിനേഷൻ ആരംഭിക്കും. ഒക്ടോബർ 26 വാക്സിനേഷൻ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. എണ്ണി നിൽക്കുന്ന MLA യോഗം ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ABC കേന്ദ്രത്തിന്റെ നവീകരണത്തിന് ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപ അടിയന്തരമായി അനുവദിക്കുമെന്ന് എണ്ണി നിൽക്കുന്ന MLA യോഗത്തിൽ അറിയിച്ചു. അപ്പൊ പ്രസിഡന്റ് പറഞ്ഞത് അതിന്റെ വിപുലീകരണത്തിന്റെ ഫണ്ട് ആവശ്യമുണ്ട് എന്നാണ്. ഞാൻ വളരെ തുറന്ന മനസ്സോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു, അതിന്റെ വികസനത്തിന് വേണ്ടി എന്റെ MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നായാലും പ്രത്യേക വികസന നിന്നായാലും ഫണ്ട് അനുവദിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ യോഗത്തിൽ അറിയിക്കുകയാണ്. കാരണം നമ്മളെല്ലാവരെയും ബാധിക്കുന്ന ഗൗരവമേറിയ ഒരു പ്രശ്നമാണ് ഇത് എന്നതുകൊണ്ട്. തെരുവുനായ്ശല്യം പരിഹരിക്കാൻ പഞ്ചായത്ത് നഗരസഭാ തലങ്ങളിൽ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാൻ യോഗത്തിൽ നിർദ്ദേശം നൽകി. വളർത്തുനായകൾക്ക് ലൈസൻസ് ലഭ്യമാക്കാൻ നിശ്ചിത ഫീസ് നിശ്ചയിക്കും. തദ്ദേശ സ്ഥാപനങ്ങൾ അടിയന്തരമായി പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കി ഭരണാനുമതി നൽകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ ഹോട്ട്സ്പോട്ടായി കണ്ടെത്തിയ മേഖലകളിൽ തെരുവുനായകൾക്ക് അഭയകേന്ദ്രം ഒരുക്കാനാണ് തീരുമാനം. വാർഡുകൾ കേന്ദ്രീകരിച്ച് നായകൾക്ക് വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കും. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ മണ്ഡലാടിസ്ഥാനത്തിൽ നോഡൽ ഓഫീസർമാരെ നിയമിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാതൂർ, അസിസ്റ്റന്റ് കളക്ടർ മിഥുൻ പ്രേംരാജ്, RDO അതുൽ എസ് നാഥ്, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ബി സുരേഷ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ KV ഹരിദാസ്, വെറ്റിനറി സർജൻ ഡോക്ടർ ചന്ദ്രബാബു തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരും പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്.